ഞാൻ പാർത്തിട്ടുള്ള നഗരങ്ങളിൽ ഒരിടത്ത്, ഏത് നഗരമാണെന്നൊന്നും ചിന്തിക്കേണ്ട, ഞാൻ പറയത്തുമില്ല. ആ നഗരത്തിലെ നമ്മുടെ മലയാളി പെന്തക്കോസ്തുകാരുടെ കൂട്ടത്തിൽ ഏറെ നല്ല സാക്ഷ്യത്തോടുകൂടെ ജീവിച്ച ഒരു നല്ല ചായൻ. കുറേ കഴിഞ്ഞപ്പം ഞാൻ കൂടുന്ന കൂട്ടായ്മയിലല്ലായിരുന്ന ചായൻ വേറൊരു കൂട്ടായ്മയിൽ ആളുകൾ പറഞ്ഞു, ഇന്നടത്തെ അച്ചായന് ഇപ്പോൾ എങ്ങും പോകുന്നില്ല, വീട്ടിൽ തന്നെ ഇരിക്കുക. ഒരു ഘട്ടം വന്നപ്പോൾ പ്രിയ അച്ചായനെ ഈ സഭയോഗത്തിനൊക്കെ നല്ലതായിട്ട് ജീവിക്കുന്ന വളരെ നല്ല ഒരു അദ്ദേഹത്തെക്കുറിച്ച് ഇപ്പം ഞാൻ പറയുന്ന നെഗറ്റീവ് അല്ലാതെ വേറൊന്നും ആരും അന്നും ഇന്നും പറഞ്ഞ് ഞാൻ കേട്ടിട്ടില്ല. പിന്നെ ഒരു ഘട്ടത്തിൽ അച്ചായന് തോന്നി ഈ കൂട്ടായ്മയിൽ പോകുന്നതുകൊണ്ടൊന്നും ഗുണമില്ല, അച്ചായൻ അതുകൊണ്ട് സഭായോഗത്തിനും ആരാധനയ്ക്കും കൂടിവരവിനും ഒക്കെ പോകുന്നത് നിർത്തിയിട്ട് വീട്ടിലങ്ങിരിപ്പായി. പിന്നെ അച്ചായൻ എപ്പോഴേലും പോയിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. ഞാൻ പിന്നീട് ആ നഗരത്തിൽ നിന്ന് മാറി അദ്ദേഹത്തെ ഞാൻ പിന്നെ ഫോളോ ചെയ്തിട്ടില്ല. ഞാൻ വളർന്ന ദേശത്ത് ഒരു പ്രിയ അച്ചായൻ, എനിക്ക് വളരെ കടപ്പാടും വളരെ പ്രിയമുള്ള ഒരച്ചായൻ, അമ്മാമ്മയും അതുപോലെ തന്നെ, നല്ല കുടുംബം, നല്ല മക്കളെ വളർത്തി സുവിശേഷ വയൽ പ്രദേശത്ത് അധ്വാനിപ്പാൻ അവരെ പ്രാപ്തരാക്കി 4 മക്കളെയും അവരാൽ കഴിവത് കർത്താവിൻ്റെ വയൽ പ്രദേശത്താണ്, ആൺമക്കളും പെൺമക്കളും. ഒരു ഘട്ടത്തിൽ ഒരു സമയത്ത് ഈ പ്രിയ അച്ചായൻ വളരെ നിസ്സാരമെന്ന് പറഞ്ഞാൽ നിങ്ങൾ കേട്ടാൽ പിന്നെ അതിനകത്ത് എന്തെങ്കിലും കാര്യമുണ്ടോ എന്ന് ചോദിക്കുന്ന അങ്ങനെയുള്ളൊരു നിസ്സാര കാര്യം പിന്നെ സഭായോഗത്തിന് പോകുന്നത് അച്ചായനങ്ങ് നിർത്തി. കൂടിവരവുകൾ മുഴുവൻ നിർത്തി. പിന്നെ അച്ചായൻ പോകത്തേയില്ല. ആര് വീട്ടിൽ കയറി പറയാൻ ചെന്നാലും അവരെ വഴക്ക് പറഞ്ഞ് പിന്നെ മോശമായിട്ടൊക്കെ അവരോട് സംസാരിച്ച് അവരെ പറഞ്ഞു വിടും. ഞാൻ നാട്ടിൽ ചെന്ന സമയത്ത് എനിക്ക് വളരെ വേണ്ടപ്പെട്ട അച്ചായന, അല്ലാതുള്ള സമയത്തും പോകാൻ സമയം കിട്ടിയാൽ പോകുന്ന അച്ചായന, വിസിറ്റ് ചെയ്യുന്ന ആളാണ്. അപ്പം ഞാനവിടെ പോകാൻ തീരുമാനിച്ചു. അദ്ദേഹത്തിൻ്റെ മകൻ എനിക്ക് പ്രിയപ്പെട്ടവനാണ്. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ പപ്പായെ കാണാൻ വേണ്ടി പോകുന്നുണ്ട്. അപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞു, അച്ചായനെ പോകരുത്, അച്ചായൻ അവിടെ ചെന്ന് പപ്പ എന്തെങ്കിലും അച്ചായനെ പറഞ്ഞാൽ ഞങ്ങൾക്കത് പിന്നെ വേദനയാകും. ഞാൻ പറഞ്ഞെന്നെ പറയത്തില്ലായിരിക്കും, പറഞ്ഞാലും പ്രയാസമൊന്നുമില്ല. ഞാനവിടെ പോയി അച്ചായനും അമ്മാമ്മയും സമയം ചെലവഴിച്ചു. അച്ചായൻ്റെ ചിന്തയിലേക്ക് കയറാൻ എൻ്റെ സകല കഴിവും ഞാൻ ഉപയോഗിച്ചു. പിന്നെ ഒരു രീതിയിലും നടക്കത്തില്ല, അച്ചാൻ പോകത്തില്ല. അച്ചാൻ അമ്മാമ്മയെ കൊണ്ട് യോഗത്തിന് ഇറക്കി വിടും, തിരിച്ചു പിക്കുകയും അങ്ങനെയൊക്കെ എല്ലാം ചെയ്യും. പക്ഷേ സഭയിൽ നിന്ന് ആരും വീട്ടിൽ ചെല്ലാൻ സമ്മതിക്കത്തില്ല, പിന്നെ കൂട്ടായ്മയ്ക്ക് പോകത്തില്ല. ഞാൻ അവസാനം ചോദിച്ചാ, അച്ചാൻ ഇതൊക്കെ പറയുന്നത് ശരിയാണെന്ന് ഞാൻ സമ്മതിക്കാം, അച്ചാൻ പറയുന്നത് ശരിയാ, എന്നാൽ അച്ചാന് കർത്തൃമേശ എടുക്കാൻ പറ്റുന്നില്ല, അച്ചാന് ജനത്തോടു കൂടെ ഒന്ന് ആരാധിക്കാൻ പറ്റുന്നില്ല, പിന്നെ പക്ഷേ അതൊന്നും അച്ചാൻ്റെ ഉള്ളിൽ കയറിയില്ല. അച്ചാൻ അങ്ങനെ തന്നെ ജീവിതം യാത്ര തുടർന്നു, അവസാനിച്ചു, അടക്കപ്പെട്ടു. എന്നും ഹൃദയത്തിൽ അച്ചാൻ അങ്ങനെ സായാഹ്ന സമയത്ത് സംഭവിച്ചല്ലോ എന്നൊരു ദുഃഖം മനസ്സിലുണ്ട്. ഞാൻ ഇതുപോലെയാകുവാൻ എന്നെ വളരെയധികം സഹായിച്ചിട്ടുള്ള വലിയ ദൈവദാസൻ, ഞാൻ അദ്ദേഹത്തെക്കുറിച്ച് നെഗറ്റീവ് നിങ്ങളുടെ മുമ്പിൽ പറയുന്നതിലും അദ്ദേഹം എൻ്റെ ജീവിതത്തിൽ ചെയ്ത വലിയതും ഞാൻ അക്നോളജ് ചെയ്യാം. കഴിഞ്ഞ ദിവസം നമ്മുടെ ഒരു വീട്ടിൽ ചെന്ന സമയത്ത് പറഞ്ഞു, കഴിഞ്ഞ ശനിയാഴ്ചത്തെ കൂടിവരവ് നമ്മുടെ കുഞ്ഞുങ്ങളുടെ പ്രതിഷ്ഠ വളരെ സന്തോഷമായിരുന്നു, അനുഗ്രഹമായിരുന്നു. കേട്ടത് എനിക്ക് വളരെ സന്തോഷം. നമ്മുടെ എല്ലാവരുടെയും ഒരുമിച്ചുള്ള സാക്ഷ്യമാണത്. എന്നിട്ട് പറഞ്ഞ തന്നെ പറഞ്ഞു, ഞായറാഴ്ചത്തെ സഭായോഗവും വളരെ നല്ലതായിരുന്നെന്ന്. അപ്പം ഞാൻ വിചാരിച്ചു, ഈ ഞായറാഴ്ച ഞാൻ പ്രാർത്ഥനയ്ക്കായിട്ട് സമയം വേർതിരിച്ചാൽ എങ്ങനെ പ്രസംഗിക്കാൻ സമയം കണ്ടെത്തും, എല്ലാ ആഴ്ച അത് നടക്കുമോ, അത് പോകട്ടെ. പക്ഷേ എൻ്റെ ഹൃദയത്തെ അത് വളരെ സ്പർശിച്ചു, ആ കമൻസ് രണ്ടും. കാരണം ജനം ഏറ്റുപറയുകയാണ്, നാം കൂടി വരുന്ന കൂടിവരവുകളിലെല്ലാം ദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ടെന്ന്. ദൈവത്തിന് സ്തോത്രം. അത് കുഞ്ഞുങ്ങളെ പ്രതിഷ്ഠിക്കുന്ന ശുശ്രൂഷയാകട്ടെ, ദൈവത്തിന് സ്തോത്രം. പിന്നെ നമ്മുടെ സ്നാന ശുശ്രൂഷയാകട്ടെ, നമ്മുടെ മെമ്പേഴ്സ് മീറ്റിംഗ് ആകട്ടെ, അവിടെ എല്ലാം കർത്താവിൻ്റെ കൃപ അനുഭവിക്കാൻ നമുക്കിടയാകുന്നുണ്ട്. മെമ്പേഴ്സ് മീറ്റിംഗാന്ന് പറഞ്ഞിട്ട് നിങ്ങൾ വരാതിരിക്കരുത് ദയവ് ചെയ്ത്. മെമ്പേഴ്സ് മീറ്റിങ്ങിന് ഇൻഫർമേഷണലാണ്. അത് മെമ്പേഴ്സ് മീറ്റിങ്ങിലല്ലാതെ അതുപോലെ വേറെങ്ങും ഞങ്ങൾക്ക് നടത്തുവാനായിട്ട് സാധിക്കത്തില്ല. അതുകൊണ്ട് അവിടെ മെമ്പേഴ്സ് മീറ്റിംഗ് ആണല്ലോ എന്ന് വിചാരിച്ച് വീട്ടിൽ ഇരിക്കരുത് ദയവ് ചെയ്ത്. ഇപ്പം ഇന്നലെ നടന്ന ഒത്തിരി കാര്യങ്ങൾ വരാത്തവർക്കെല്ലാം മിസ്സായി. ഇറ്റ് ഈസ് നോട്ട് ഈസി. അതുകൊണ്ട് ഭാവിയിൽ ഒരിക്കലും സഭായോഗത്തിന് വരുന്നത് പോലെ
താല്പര്യത്തോടെ നമ്മുടെ മെമ്പേഴ്സ് മീറ്റിങ്ങിന് വരണം. അത് വിട്ടേര്. പിന്നെ അപ്പോൾ ഈ കൂടിവരവുകളിൽ അനുഗ്രഹമുണ്ട് എന്നുള്ള ദൈവജനത്തിൻ്റെ ആ സാക്ഷ്യം പ്രത്യേകിച്ച് ദൈവദാസന്മാരാകുന്ന ഞങ്ങൾക്ക് വളരെ സന്തോഷം നൽകുന്നതാണ്. ദൈവത്തിന് സ്തോത്രം. ഞങ്ങളാണല്ലോ പ്രാർത്ഥനയ്ക്ക് നിങ്ങളെ ലീഡ് ചെയ്യുന്നത്, പാട്ടിന് ലീഡ് ചെയ്യുന്ന ദൈവമക്കൾക്കായി ദൈവത്തിന് സ്തോത്രം. വചന ശുശ്രൂഷയിൽ നിങ്ങളെ നയിക്കുന്നത് കർത്താവിന് സ്തോത്രം. ജനത്തിന് അനുഗ്രഹമാണെന്ന് കേൾക്കുന്നത് വലിയ വലിയ ഞങ്ങളെ സ്പർശിക്കുന്ന വലിയ കാര്യമാണ്. ദൈവത്തിന് സ്തോത്രം. വിശുദ്ധീകരണത്തെക്കുറിച്ചാണ് നമ്മൾ ചിന്തിക്കുന്നത്. കർത്താവിന് മഹത്വം. ആ വിശുദ്ധ ജീവിതത്തെ എന്ന് പറയുന്നത് വീട്ടിലിരുന്ന് വളരുന്നതല്ല എന്ന് ദൈവജനം ഹൃദയത്തിൻ്റെ അടിത്തട്ടിൽ എഴുതിയിട്ടിട്ടുള്ളതിനായി ദൈവത്തിന് സ്തോത്രം. ആർക്കെങ്കിലും സംശയമുണ്ടെങ്കിൽ അതിന് മാറ്റം വരുത്തണം. ദൈവത്തിന് സ്തോത്രം. മറ്റുള്ളവരെക്കാട്ടിലെല്ലാം ഞാൻ നല്ലയാളാണ് എന്ന് ചിന്തിച്ച് ഇനിയും ഞാൻ ആരാധനയ്ക്കും കൂട്ടത്തിനും പോകുന്നില്ല എന്ന് പറഞ്ഞ് വീട്ടിലിരുന്ന എൻ്റെ പ്രിയ അച്ചായൻ, അല്ലെങ്കിൽ നിസ്സാര കാര്യത്തിന് ഇനിയും എനിക്ക് കൂട്ടം വേണ്ട, ഞാൻ വീട്ടിലിരുന്ന് വായിക്കുകയും പഠിക്കുകയും ചെയ്തോളാം എന്ന് പറഞ്ഞ് എൻ്റെ ദേശക്കാരനായ അച്ചായൻ, അത് വിശുദ്ധ ജീവിതത്തിന് ഗുണം ചെയ്യുന്നതല്ല. ദൈവത്തിന് സ്തോത്രം. വിശുദ്ധ ജീവിതത്തിന് നന്മ ചെയ്യുന്നത് ഹല്ലേലൂയ ദൈവജനം ഒരുമിച്ചുള്ള ആ വാസം, ആരാധന, പ്രാർത്ഥന, അതിൽ കൂടെ എല്ലാമാണ്. ദൈവത്തിന് സ്തോത്രം. ഒരിടത്തും ദൈവത്തിൻ്റെ വചനത്തിൽ നിങ്ങൾ ഭാരത പാരമ്പര്യം എന്ന് പറഞ്ഞാൽ ഭാരതത്തിലെ ഏറ്റവും പുരാതന പാരമ്പര്യം. ഭാരതത്തിലുള്ളെന്ന് പറയുമ്പോൾ ജനമെല്ലാം സെൻട്രൽ ഏഷ്യയിലുണ്ടായവരാ. അവർ മൈഗ്രേറ്റ് ചെയ്തതാ കിഴക്കോട്ടും വടക്കോട്ടും പടിഞ്ഞാട്ടും എല്ലാം. അപ്പോൾ അവിടെ വളരെ ആദ്യം വന്ന ജനതയുടെ പഠിപ്പിക്കലനുസരിച്ച് ജീവിതത്തിൻ്റെ സായാഹ്ന സമയം ത്തിലെ ഒരു ഘട്ടം വനവാസം, പിന്നെ സന്യാസം. എന്ന് പറഞ്ഞാൽ ലോകത്തോട് കംപ്ലീറ്റായിട്ട് ഡിറ്റാച്ച് ചെയ്തിട്ട് വിവാഹ ജീവിതം നടത്തി ഗൃഹസ്ഥനായി ജീവിച്ചു. അപ്പനായി മക്കളെ വളർത്തി. എന്നിട്ട് മക്കൾ അഡൽട്ടായി കഴിഞ്ഞ സമയത്ത് കൃഷിഭൂമിയെല്ലാം മക്കളെ ഏൽപ്പിച്ചിട്ട് ഭാര്യയും ഭർത്താവും കൂടെ വനവാസത്തിൽ പോയി സമയം ചിലവഴിക്കണമെന്നാണ് ഒരു പഠിപ്പീര്. അപ്പോൾ കുറേ വർഷങ്ങൾ വനവാസം ചെയ്തതിന് ശേഷം ലോകത്തോടുള്ള താല്പര്യം എല്ലാം നഷ്ടമായി കഴിയുമ്പോൾ സന്യാസത്തിൽ വന്നിട്ട്, ഇതൊരു ഐഡിയലാണ്, അവരെത്ര പേര് ചെയ്തിട്ടുണ്ട് എന്നൊന്നും നമുക്കറിയത്തില്ല. എന്നാൽ സന്യാസത്തിൽ വന്ന് ഭിക്ഷയെടുത്ത് ജീവിച്ച് സമാധി അടയുന്നതാണ് ജീവിതത്തിൻ്റെ ഏറ്റവും വലുത് എന്ന് പഠിപ്പിക്കുന്ന ഒരു മതപാരമ്പര്യത്തിൻ്റെ പശ്ചാത്തലമുള്ള രാജ്യത്ത് നിന്ന് വന്നവരാ നമ്മൾ നല്ല പങ്കാളികളും എല്ലാവരും. പക്ഷേ തിരുവചനത്തിന് നിരക്കുന്നതല്ലാതെ. ഞാൻ വടക്കേ ഇന്ത്യയിൽ പാസ്റ്റർ ജോസഫ് ഞങ്ങൾ പാർത്തിരുന്ന ഒരു സ്ഥലത്ത് ഒരു 5-8 കിലോമീറ്റർ ദൂരം ഞങ്ങൾ ഡ്രൈവ് ചെയ്ത് യാത്ര ചെയ്ത് പോകുമ്പോൾ അതിൻ്റെ വലത്തുവശത്ത്, ഞങ്ങളുടെ ഭവനത്തിലേക്ക് പോകുമ്പോൾ വലത്തുവശത്ത് ഉള്ള നിബിഡമായ വനമാണ്. അതിൻ്റെ പേര് തപോവനമെന്നാണ്. അതിൻ്റെ അർത്ഥം നിങ്ങൾക്ക് മനസ്സിലാകാൻ സാധിക്കും. അപ്പോൾ അവിടെ ആളുകൾ തപസ്സിരിക്കുവാൻ വേണ്ടി വന്നിരിക്കുന്ന സ്ഥലമാണ്. ദൈവത്തിൻ്റെ വചനത്തിൽ ഒരിടത്തും ഇതിന് ഉപോത്ബലകമായ ഒരു വാചകവുമില്ല. ദൈവത്തിന് സ്തോത്രം. ലോകം വിട്ട് മാറി ആശ്രമവാസിയായി ലോകത്തോട് ബന്ധമില്ലാതെ, ആശ്രമം ഈസ് ഗുഡ്, ലോകത്തോട് ബന്ധമില്ലാത്ത ഒരു ജീവിതം ദൈവമക്കൾ നയിക്കണം എന്ന് തിരുവചനത്തിൽ പറഞ്ഞിട്ടില്ല. കർത്താവിന് സ്തോത്രം. നമ്മുടെ കർത്താവ് നമുക്ക് വേണ്ടിയും പ്രാർത്ഥിച്ച പ്രാർത്ഥന യോഹന്നാൻ 17-ാം അധ്യായത്തിൽ പരിശുദ്ധാത്മാവ് നമുക്ക് നൽകുന്നുണ്ട്. കർത്താവിൻ്റെ പ്രാർത്ഥന, നീ ലോകത്തിൽ നിന്ന് ഇവരെ എടുക്കണമെന്നല്ല, നീ ഇവരെ ലോകത്തിൽ കാക്കണമേ എന്നാണ് എൻ്റെ പ്രാർത്ഥന. ഞാൻ ലോകക്കാരനല്ലാത്തതുപോലെ അവരും ലോകക്കാരല്ല. ദൈവത്തിന് സ്തോത്രം. എന്നാൽ ഞാൻ പോയാലും നീ ഇവരെ ലോകത്തിൽ കാക്കുമാറാകണമേ. ദൈവത്തിന് സ്തോത്രം. നമ്മെ ഈ ലോകത്തിൽ തൻ്റെ കൃപയാൽ കാക്കുന്നതാ ദൈവപദ്ധതി. ദൈവത്തിന് സ്തോത്രം. എപ്പോഴെങ്കിലും എല്ലാം വിട്ട്, ദൈവജനത്തിൻ്റെ കൂട്ടായ്മ വിട്ട് വനത്തിൽ പോയി പാർക്കുവാനുള്ള പരീക്ഷയുണ്ടായാൽ ദൈവമക്കൾ ഓർത്തണം അത് ദൈവത്തിൽ നിന്നല്ല എന്ന്. പില്ലർ സൈൻസ് എന്ന് പറഞ്ഞൊരു കുറ്റവാളികള് ചരിത്രത്തിൽ ക്രിസ്തീയ ഗോളത്തിൽ ഉണ്ടായിട്ടുണ്ട്. മിസ്രൈം നാട്ടിൽ, ഈജിപ്തിലാണ് അതുണ്ടായത്. ക്രിസ്ത്യൻ മൊണാസ്റ്റിസിസത്തിന്റെ ആരംഭം ഈജിപ്തിലായിരുന്നു. യൂറോപ്പിൽ അത് പടർന്നു പന്തലിച്ചു. സിറിയ തുടങ്ങിയ രാജ്യങ്ങളിൽ അത് വ്യാപരിച്ചു. എന്നാൽ ആരംഭമുണ്ടായത് ഈജിപ്തിലാണ്. അവിടെ ഉണ്ടായിരുന്ന ഒരു കൂട്ടം ആളുകള് പില്ലർ സൈൻസ്, ഏറുമാടത്തെ കയറി
അവരെ എല്ലാവരും ഒരു കുറ്റിയെ കയറിയെന്നായിരിക്കത്തില്ല പില്ലർ സെയിൻസിൻ്റെ അർത്ഥം. എന്നാൽ ഏറുമാടം പരിചയമുള്ളവരാണല്ലോ, കിഴക്കമ്പലയിൽ നിന്ന് വന്നിട്ടുള്ളവരുണ്ടല്ലോ, ഏറുമാടത്തെ കയറിയിട്ടുള്ളവരുണ്ടല്ലോ. അപ്പം മരത്തിൻ്റെ മുകളിൽ കെട്ടിയിരിക്കുന്ന ഏറുമാടത്തിൽ കയറിയിട്ട് കഴിക്കുവാൻ വേണ്ടി അല്ലെങ്കിൽ അത്യാവശ്യത്തിന് മാത്രം താഴെ ഇറങ്ങി വരുന്നതല്ല ആത്മീയ ജീവിതം. ദൈവത്തിന് സ്തോത്രം. ആത്മീയ ജീവിതം ഒരുമിച്ച് നമ്മൾ ജീവിക്കുന്നതിലാണ് ആത്മീയ ജീവിതം. ദൈവത്തിന് സ്തോത്രം. കർത്താവിന് മഹത്വം. ഹല്ലേലൂയ. നമുക്ക് അതുകൊണ്ട് കുറേ സ്ലൈഡ്സ് ചിന്തിക്കാം. വിശുദ്ധീകരണം എന്നത്, നെക്സ്റ്റ് സ്ലൈഡ്. വിശുദ്ധീകരണം, നിങ്ങൾ ആ വാചകം പഠിക്കണം. ഒരു കൂട്ടായ പ്രക്രിയ. ദൈവത്തിന് സ്തോത്രം. ഒരു കോർപ്പറേറ്റ് പ്രോസസ്. അപ്പം നമ്മളാരും വിചാരിക്കരുത് ഇത് എനിക്ക് തന്നെ കഴിയുമെന്ന്. കഴിയത്തില്ല. ദൈവത്തിന് സ്തോത്രം. അതല്ല ദൈവ പദ്ധതി. ദൈവത്തിൻ്റെ പദ്ധതി നമ്മളെ എല്ലാവരെയും കൂടെ കൂട്ടി അന്യോന്യം നമ്മൾ കോൺട്രിബ്യൂട്ട് ചെയ്ത് നമ്മളെ വളർത്തിയെടുക്കുന്നതാണ് ദൈവത്തിൻ്റെ പദ്ധതി നമ്മളെക്കുറിച്ചുള്ളത്. സ്തോത്രം. അതുകൊണ്ട് നമ്മുടെ ചിന്ത അനേക ആഴ്ചകളായിട്ട് വിശുദ്ധീകരണത്തെക്കുറിച്ചാണ്. എനിക്കത് നിങ്ങളോട് പങ്കുവയ്ക്കാനിടയായതിൽ സന്തോഷം, നിങ്ങളോടൊപ്പം പഠിക്കുവാനിടയാകുന്നതിൽ സന്തോഷം, എന്നെ തന്നെ എൻ്റെ ദൈവത്തിൻ്റെ കരങ്ങളിൽ ഏറെ സമർപ്പിക്കുവാൻ ദൈവം നൽകുന്ന കൃപയ്ക്കായി സ്തോത്രം. നിങ്ങളിലൊക്കെയും ദൈവം പകരുന്ന ദൈവത്തിൻ്റെ കൃപയുടെ ആഴത്തിനായും ഞാൻ ദൈവത്തിനേറെ സ്തോത്രം ചെയ്യുന്നു. ഇതെല്ലാം ഇങ്ങോട്ട് പറഞ്ഞു വന്നിട്ട് നമ്മളെല്ലാവരും കൂടെ ആശ്രമവാസികളായി എവിടെയെങ്കിലും പോകുവാൻ വേണ്ടി അല്ല തമ്പുരാൻ നമ്മളെ കൊണ്ടുവരുന്നേ. ദൈവത്തിന് സ്തോത്രം. നിങ്ങൾ വേക്കോ മറക്കരുത്. സൗത്ത് അമേരിക്കൻ രാജ്യത്ത് നൂറുകണക്കിന് ആളുകളെ കൊണ്ടുപോയി മരണത്തിന് ഏൽപ്പിച്ചു കൊടുത്ത ജിം ജോൺസിനെ മറക്കരുത്. വെയ്ക്കോയിലെ ഡേവിഡ് കോരേസിനെ മറക്കരുത്. ആഫ്രിക്കൻ രാജ്യത്ത് നൂറുകണക്കിന് ആളുകളെ കൊണ്ടുപോയിട്ട് മരണത്തിന് ഏൽപ്പിച്ചു കൊടുത്ത പ്രസംഗികനെ മറക്കരുത്. അതൊന്നും ദൈവ പദ്ധതിയിലുള്ളതല്ല. ദൈവത്തിന് സ്തോത്രം. ദൈവത്തിൻ്റെ പദ്ധതി ഈ സമൂഹത്തിൽ നമ്മെ കാത്ത് ഇവിടെ നമ്മളെ ഒരുമിച്ച് ജീവിപ്പിച്ച് നമ്മളെ ഒരുമിച്ച് പണിതെടുക്കുന്ന വാർത്തെടുക്കുന്നതാണ് ദൈവത്തിൻ്റെ പദ്ധതി എന്നുള്ള ദൈവജനം ഒരിക്കലും മറക്കരുത്. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഞാൻ ഇത് കഴിഞ്ഞിട്ട് വേറെ ഒരു ഭാഗം കൊടുപ്പാനായിരുന്നേ, പക്ഷേ ഇത് പറഞ്ഞ് നമ്മൾ അവസാനിപ്പിക്കുക ഇന്ന്. ചുരുക്കമായി ഞാൻ നിങ്ങൾക്ക് തരുന്നുള്ളതെന്ന് എനിക്കറിയാം. എങ്കിലും ഹൃദയത്തിൽ അവ പതിയുന്നതിനായി ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഇത് പറഞ്ഞിട്ട് 2-3-4 വാക്യങ്ങളിൽ പോയി നമുക്ക് അവസാനിപ്പിക്കാം. കർത്താവിന് സ്തോത്രം. ഏറ്റവും പ്രസിദ്ധമായ വാക്യം എബ്രായ ലേഖനത്തിലാണ്. നെക്സ്റ്റ് സ്ലൈഡ്. എബ്രായ ലേഖനം 10-ാം അധ്യായത്തിൻ്റെ 24-25. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ, അല്ലെങ്കിൽ ഞാൻ കണ്ടെത്തിയത് ശരിയാണെങ്കിൽ, മലയാളത്തിൽ അവിടെ മാത്രമേ സഭായോഗം എന്ന വാക്കുള്ളൂ. ഞാൻ വളരുന്ന സമയത്ത് പള്ളിയിലെ എല്ലാ ആരാധനയും ഞങ്ങളുടെ എല്ലാം കൂടിവരവുകൾ സഭായോഗമായിരുന്നു. ദൈവത്തിന് സ്തോത്രം. നമ്മുടേത് കോളും അവരുടേത് പള്ളിയും. ഒന്നിനും എനിക്ക് പരാതിയില്ല. അന്നൊക്കെ തോന്നിയിട്ടുണ്ട് പള്ളി വലുതും നമ്മൾ ചെറുതുമാണെന്ന്. എന്നാലേ കർത്താവിന് സ്തോത്രം. എന്നാൽ ദൈവവചനത്തിലുള്ളതാ അന്നത്തെ അപ്പച്ചന്മാരും അമ്മച്ചിമാരും ദൈവദാസന്മാരും എടുത്തിട്ട് സഭായോഗം എന്ന് പറഞ്ഞു. എനിക്കുള്ള ഏക പരാതി ഞായറാഴ്ചത്തേത് മാത്രം സഭായോഗവും, മറ്റേതെല്ലാം കൂട്ടായ്മയും. അങ്ങനെയല്ല, നമ്മളെപ്പോൾ ഒരുമിച്ച് കൂടി വന്നാലും അതെല്ലാം എന്താണ്? സഭായോഗമാണ്. ദൈവത്തിന് സ്തോത്രം. ഞാനിവിടെ പ്രാർത്ഥിക്കുമ്പോൾ അങ്ങനെ പറയുമ്പോൾ നിങ്ങൾ ഉള്ളത്തിൽ പാസ്റ്ററോട് പ്രയാസം തോന്നിയിട്ടുള്ളെങ്കിൽ ഞാൻ ക്ഷമിച്ചേക്കുന്നു. എന്നാൽ നമ്മുടെ സകല കൂടിവരവ് എന്താണ്? നമ്മുടെ സകല കൂടിവരവ് സഭായോഗമാണ്. കർത്താവിന് സ്തോത്രം. അപ്പോൾ ഇവിടെ ഇംഗ്ലീഷ് മലയാളം ഭാഷാന്തരങ്ങൾ അല്പം വ്യത്യാസമുണ്ട്. മലയാളത്തിൽ നമുക്ക് വായിക്കാം ഒരുമിച്ച്. ചിലർ ചെയ്യുന്നത് പോലെ നമ്മുടെ സഭായോഗങ്ങളെ ഉപേക്ഷിക്കാതെ തമ്മിൽ പ്രബോധിപ്പിച്ചുകൊണ്ട് സ്നേഹത്തിനും സൽപ്രവൃത്തികൾക്കും ഉത്സാഹം വർദ്ധിപ്പിപ്പാൻ അന്യോന്യം സൂക്ഷിച്ചു കൊള്ളുക. നാൾ സമീപിക്കുന്നുവെന്ന് കാണുന്തോറും അത് അധികമായി ചെയ്യേണ്ടതാകുന്നു. ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ. നമ്മുടെ കൂട്ടം ഞാൻ ഇന്ന് പറയുന്നതിന് നമ്മുടെ കൂട്ടത്തിൽ വലിയ പ്രസക്തിയില്ലെന്ന് എനിക്കറിയാം. കഴിയുമെങ്കിൽ സകല കൂട്ടായ്മയ്ക്കും വരുന്നവർ ദൈവത്തിന് സ്തോത്രം. ഈ ആലയം കിട്ടിയാൽ പിന്നെ ഒരു യോഗം മുടക്കത്തില്ലെന്ന് എന്നോട് ഉടമ്പടി ചെയ്തിരിക്കുന്ന പാസ്റ്റർ TV സാമിൽ വല്ലപ്പോഴും വരാതിരിക്കും. എന്നാൽ ദൈവത്തിന് സ്തോത്രം. നമ്മളെ ദാറ്റ്സ് ഓക്കെ, ഐ ക്യാൻ അണ്ടർസ്റ്റാൻഡ്. എന്നാൽ നമുക്കെല്ലാം നമ്മുടെ കൂടിവരവുകളെ കുറിച്ചൊരു ദാഹമുണ്ട്. ദൈവത്തിന് സ്തോത്രം. ഇവിടെ ഞങ്ങൾക്കാർക്കും നിങ്ങളൊന്ന് ഹല്ലേലൂയ പറഞ്ഞ് നിങ്ങളൊന്ന് കൈപൊക്കി
പ്രാർത്ഥിക്കേ, നിങ്ങളൊന്ന് കൈയടിച്ചേ എന്നൊന്നും പറയേണ്ട യാതൊരു കാര്യവും നമുക്കില്ല. ദൈവത്തിന് സ്തോത്രം. ഇവിടെ ആര് പാട്ട് ലീഡ് ചെയ്താലും, താളം ശരിയായാലും ഇല്ലെങ്കിലും, ഡ്രമ്മിൻ്റെ കൊട്ടം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും, ഇവിടെ സ്തോത്രമുണ്ട്, ഇവിടെ ആരാധനയുണ്ട്, ഇവിടെ ഏകാഗ്രതയുണ്ട്, ഇവിടെ വിശുദ്ധീകരണമുണ്ട്. ദൈവത്തിന് സ്തോത്രം. ദൈവം നമുക്കതിന് നൽകിയിരിക്കുന്ന കൃപയുടെ ആഴത്തിനായി ഞാനെൻ്റെ ദൈവത്തിനേറെ സ്തോത്രം ചെയ്യുന്നു. അങ്ങനെയുള്ള മണ്ഡലത്തിൽ ശുശ്രൂഷിപ്പാൻ ദൈവം ഞങ്ങൾക്ക് കൃപ നൽകുന്നതിനായി ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഈ പുൽപ്പിറ്റിനായി ദൈവത്തിന് ഞാൻ സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. നമുക്ക് പക്ഷേ ഒരിക്കലും കുറേയൊക്കെ കഴിയുമ്പോഴേ, അല്ലെ നമ്മുടെ ആത്മീയ ജീവിതത്തിൽ, നമ്മുടെ അനുദിന ജീവിതത്തിൽ ഭാരങ്ങളും പ്രയാസങ്ങളും ഒക്കെ വരുമ്പോൾ, ചിലർക്കൊക്കെ എനിക്കറിയാം ഞായറാഴ്ച മാത്രമേ ഒക്കത്തുള്ളൂ, ചിലർക്ക് ശനിയാഴ്ച മാത്രമേ ഒക്കത്തുള്ളൂ. ജോലി അല്ലെങ്കിൽ വേറെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പാസ്റ്റർ എന്നെ ഉന്നി പറഞ്ഞാണെന്ന് വിചാരിക്കരുത്. ഒരിക്കലും ചിന്തിക്കരുത്. ഐ ക്യാൻ അണ്ടർസ്റ്റാൻഡ്. ദൈവത്തിന് സ്തോത്രം. എന്നാൽ അല്ലാത്തവർക്ക് നമുക്ക് എല്ലാം ശരിയായാൽ കൂടി വരാനുള്ളതാ സഭായോഗമെന്ന് ദൈവമക്കൾ വിചാരിക്കരുത്. ദൈവത്തിന് സ്തോത്രം. ഞായറാഴ്ച ഏതായാലും പോയൊക്കത്തുള്ളൂ. അപ്പം ഞായറാഴ്ച ബാക്കി ഞാൻ കണ്ടിട്ടുണ്ട് ഏറെ ആളുകളുള്ള കൂട്ടത്തിൽ ആളുകളെ വരത്തില്ല. ഭവനങ്ങളിലെ യോഗങ്ങൾക്ക് വരത്തില്ല. പാഴ്സനേജിൽ വെള്ളിയാഴ്ച പ്രാർത്ഥനയുണ്ട്, വരത്തില്ല. രോഗാവസ്ഥയിലായിരുന്നു നാം അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കും, എന്നാലും വരത്തില്ല. അങ്ങനെയല്ല. നമുക്ക് കഴിയുമെങ്കിൽ ആ കൂടിവരവിൽ സ്തോത്രം. നമുക്കറിയാമല്ലോ, നമ്മൾ തന്നെ ഇരുന്ന് എത്ര കൈകൊട്ടി എത്ര ആരാധിച്ച അതൊരിക്കലും കുറയ്ക്കല്ലേ, അത് വർദ്ധിച്ചു വരട്ടെ. ദൈവത്തിന് സ്തോത്രം. അതിനെക്കാട്ടിൽ വേറെ ഒരാളൂടുണ്ടെങ്കിൽ എന്തൊരാനന്ദമായിരുന്നു. ദൈവത്തിന് സ്തോത്രം. ഞങ്ങൾ വളരുന്ന സമയത്ത് ദൈവത്തിന് സ്തോത്രം, ആത്മീയ ജീവിതത്തിൻ്റെ ആരംഭകാലത്ത് 2-3 പേര് കൂടി പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനാ ജീവിതം ഒരുപാടുണ്ടായിരുന്നു. ദൈവത്തിന് സ്തോത്രം. ഞാൻ ബാംഗ്ലൂരിൽ പഠിക്കുന്ന കാലത്ത് അന്ന് അവിടെ എല്ലാം ആ കോളേജിൻ്റെ ചുറ്റുപാടും വിജനദേശങ്ങളായിരുന്നു. നല്ല മരങ്ങളുള്ള ഇടങ്ങളായിരുന്നു. പോയിരുന്ന് പ്രാർത്ഥിക്കുവാൻ വളരെ നല്ല സ്ഥലങ്ങളായിരുന്നു. അവിടെ പോയി ഇരുന്ന് പ്രാർത്ഥിക്കുന്ന ഒരുപാട് പേരുണ്ടായിരുന്നു. എൻ്റെ കൂടെ 3-4 പേര് ആരംഭ സമയത്ത് വിൽസന്റെ ജ്യേഷ്ഠൻ ഒരു ഉപദേശിയാണ്, പ്രസംഗീയനാണ്, എന്നോടൊപ്പം പഠിച്ചതാ. ഞങ്ങൾ ഒരു 4-5 പേര് പോയിരുന്ന് പ്രാർത്ഥിക്കും 1 മണിക്കൂർ. ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ. പിൽക്കാലത്ത് ഞാൻ വോളിബോൾ കളിയിൽ എൻ്റെ ഹൃദയം ഏകാഗ്രമായപ്പോൾ ആ പ്രാർത്ഥന കുറച്ചു. നിങ്ങൾ ക്ഷമിച്ചേരെ. ദൈവത്തിന് സ്തോത്രം. അവിടെ അത്രയും ഞാൻ പറഞ്ഞിട്ട് ആ കാടൊന്നും ഇന്നില്ല. എങ്കിലും ഞങ്ങളുടെ കൂട്ടത്തിൽ ഹിന്ദിക്കാരോ ഒരു സഹോദരൻ പോയി ഒരു ദിവസം ഇങ്ങനെ പ്രാർത്ഥിച്ച് കണ്ണു തുറന്ന് നോക്കിയപ്പോൾ മുന്നേ ഇരുന്ന് ഇങ്ങനെ ആടുന്നൊരുത്തൻ. അതിനെ തല്ലിക്കൊന്ന് അതിൻ്റെ ശരീരം കൊണ്ട് അവൻ കോളേജ് വന്നു. അത് പോട്ടെ. ഒരു ദോഷവും വരാഞ്ഞതിനായി ദൈവത്തിന് സ്തോത്രം. എന്നാൽ നമ്മുടെ ആ പ്രാർത്ഥനാ കൂട്ടങ്ങൾ നമുക്ക് എത്ര ബലമായിരുന്നു. ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ. ഞാൻ നിങ്ങളോട് പറയാറുണ്ടല്ലോ, എൻ്റെ അയൽപക്കത്തുള്ള ഒരു ഭവനം, അവർ പ്രാർത്ഥിക്കാൻ ദൈവദാസൻ്റെ ഭവനത്തിൽ കൂടെ പോയാൽ ഞാൻ ദൈവത്തെ കണ്ടെത്തിയേ. അവിടെയാണ് ദൈവവിളിയുണ്ടെന്ന് ഞാൻ ദൈവശബ്ദം കേട്ടത്. ദൈവത്തിന് സ്തോത്രം. നമ്മുടെ കൊച്ചു പ്രാർത്ഥനകളിൽ 2 പേരോ 4 പേരോ ഉള്ള പ്രാർത്ഥനയാണെങ്കിലും അവിടെയെല്ലാം നമുക്ക് ആത്മീകമായ വളർച്ചയുണ്ട്. അവിടെ എല്ലാം നമുക്ക് വിശുദ്ധീകരണമുണ്ട്. കർത്താവിന് സ്തോത്രം. ഹല്ലേലൂയ, ഹല്ലേലൂയ. ദൈവത്തിന് സ്തോത്രം. അത് ഫോൺ ലൈനിലെ പ്രാർത്ഥനയാകട്ടെ, വെള്ളിയാഴ്ച ഇവിടെയോ ഭവനങ്ങളിലും ആകട്ടെ, ശനിയാഴ്ചത്തെ പ്രാർത്ഥനയാകട്ടെ, എല്ലായിടത്തും സഭായോഗങ്ങളിൽ ദൈവം നമ്മളെ അനുഗ്രഹിക്കുന്നതിനായി ദൈവത്തിന് ഞാൻ ഏറെ സ്തോത്രം ചെയ്യുന്നു. കൂട്ടത്തോടുള്ളതിൽ എപ്പോഴും നമ്മൾ ആനന്ദിക്കണം. കർത്താവിന് സ്തോത്രം. നമുക്കറിയാം, നടത്തുന്ന ദൈവദാസന്മാർ ദൈവസാക്ഷ്യമില്ലാത്തവരാണെങ്കിൽ അത് നമ്മെ എത്ര ബാധിക്കുമെന്ന്. കൂടെ ആരാധിക്കുന്നവർ ദൈവസാക്ഷ്യമില്ലാത്തവരാണെങ്കിൽ, ശുശ്രൂഷയ്ക്ക് നേതൃത്വം നൽകുന്ന ആളുകൾ ദൈവസാക്ഷ്യമില്ലാത്തവരാണെങ്കിൽ നമ്മളെ അത് എത്രമാത്രം ബാധിക്കുമെന്ന് അതിനെയൊന്നും മറന്നിട്ടല്ല ഞാൻ പറയുന്നത്. ദൈവത്തിന് സ്തോത്രം. എങ്കിലും ദൈവത്തെ ആരാധിക്കുന്നവരെ ദൈവത്തിന് സ്തോത്രമാണ് നമ്മളെല്ലാവരും എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരുമിച്ച് കൂടിയത്. ദൈവത്തിന് സ്തോത്രം. എല്ലാവരും ദൈവത്തെ ആരാധിക്കുന്നവരാണ്. ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ. കർത്താവിന് സ്തോത്രം. ന്യൂയോർക്കിലുള്ള എൻ്റെ ഒരു പ്രിയ അച്ചായൻ വല്ലപ്പോഴും എന്നോട് സംസാരിക്കുന്നയാൾ സമീപ സമയത്ത് ഞാൻ അദ്ദേഹത്തോട് സംസാരിച്ചു. അദ്ദേഹം എന്നും സഭയെക്കുറിച്ച് ചോദിക്കും. അപ്പോൾ ഒരു ദിവസം ഈ ഒരു കോണ്ടെക്സ്റ്റ് ഞാൻ പറഞ്ഞ, അച്ഛാ, എല്ലാവരും ദൈവത്തെ ആരാധിക്കുന്നവരാ. ദൈവത്തിന് സ്തോത്രം. നിങ്ങളെന്നെ ബിട്രേ ചെയ്യരുത്. ദയവേത് ആരും
ആമീൻ കാഴ്ചക്കാരായിട്ട് ഈ ആലയത്തിൽ നിൽക്കുകയോ ഇരിക്കുകയോ ചെയ്യരുത്. ദൈവത്തിന് സ്തോത്രം. അവരെന്തെങ്കിലും ആരാധിക്കട്ടെന്നല്ല, ആമീൻ അവരെങ്ങനെ ആരാധിക്കുന്നുള്ളേ നിങ്ങൾക്ക് പ്രശ്നമല്ല. ഹൃദയം ഏകാഗ്രമാക്കി കണ്ണുകൾ ദൈവത്തിങ്കലേക്ക് ഉയർത്തി, ആമീൻ അടച്ചോ തുറന്നോ, കൈയടിക്കുവാൻ ദൈവത്തിൻ്റെ ആത്മാവ് പ്രചോദനം നൽകിയാൽ ദൈവത്തിൻ്റെ ആത്മാവിൽ കൈയടിച്ചോ. ചുവടുകൾ വെക്കുവാൻ ദൈവാത്മാവ് നമ്മുടെ കാലുകളെ ബലപ്പെടുത്തിയാൽ ചുവടുകൾ വെച്ചോ. നൃത്തം ചെയ്തോ. അന്യഭാഷ പറയുവാൻ ദൈവത്തിൻ്റെ ആത്മാവ് നമുക്ക് പകർച്ച നൽകിയാൽ അന്യഭാഷകളിൽ ദൈവത്തെ ആരാധിക്കുന്നവരായി എന്നും നമുക്ക് തുടരണം. അവിടെ ആത്മീക വർധനവുണ്ട്. ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, ദൈവത്തിന് സ്തോത്രം. ദൈവത്തെ സ്തുതിച്ചിട്ട് ആമേൻ ഹല്ലേലൂയ ക്ഷീണിച്ചു പോയ എത്ര പേര് ഇവിടെ ഉണ്ട്? കര ഉയർത്തണ്ട. ഹല്ലേലൂയ. ആരും കാണത്തില്ലല്ലോ. ഹല്ലേലൂയ. ദൈവത്തെ സ്തുതിച്ചിട്ട് ആത്മീക വർധനവ് വരാത്ത ആരെങ്കിലും ഈ കൂട്ടത്തിലുണ്ടോ? ഹല്ലേലൂയ. ഈ ദിവസങ്ങളിൽ ഞാൻ എന്നെ ഏറെ പരിശീലിപ്പിക്കുക. ആമീൻ. ദൈവത്തിന്റെ സന്നിധിയിൽ എൻ്റെ ദൈവത്തെ ഏറെ സ്തുതിക്കുക. ഹല്ലേലൂയ. എൻ്റെ ദൈവത്തെ വെറുതെ സ്തുതിക്കുക. രക്തത്തിന് വിജയമെന്ന് പറഞ്ഞ് സ്തുതിക്കുക. ക്രൂശിനെ ഓർത്ത് സ്തുതിക്കുക. നിത്യതയെ ഓർത്ത് സ്തുതിക്കുക. ഹല്ലേലൂയ. ആമീൻ. പാപമോചനത്തെ ഓർത്ത് സ്തുതിക്കുക. വീണ്ടെടുപ്പിന്റെ വിടുതലിനെ ഓർത്ത് സ്തുതിക്കുക. രോഗസൗഖ്യത്തെ ഓർത്ത് സ്തുതിക്കുക. കർത്താവിന് സ്തോത്രം. ഹല്ലേലൂയ. സ്തോത്രം. നാം ഇവിടെ പ്രബോധിപ്പിനത്തിനാ വരുന്നേ. സ്തോത്രം. അത്യാവശ്യമില്ലെങ്കിൽ, അല്ല ഇന്ന് എനിക്ക് ആരും ഫേസ് ചെയ്യാൻ ഒക്കത്തില്ല, അങ്ങനെയൊക്കെ അല്ലെങ്കിൽ സഭായം കഴിയുന്നോടെ പൊക്കളയല്ലേ. കർത്താവിന് സ്തോത്രം. ഞാൻ ഒരിക്കൽ ഒരു സഭയിൽ ആ ബ്രദറെ യോഗത്തിന് വരും, നല്ല സഹോദരനാ, അല്ലാതെ അപ്പം അദ്ദേഹത്തോടൊന്നും മിണ്ടണേ ഞാൻ പുറകെ ഓടണം. അത് ലിറ്ററലി ഞാൻ ചെയ്തിട്ടുണ്ട്. കാരണം എല്ലാ ആഴ്ചയും വിളിക്കുന്നേ. പിന്നെ അപ്പം പോയി വണ്ടിയിരിക്കും സഹോദരി വരാൻ വേണ്ടി. അപ്പോൾ സഹോദരിക്ക് അച്ചാൻ പോയി വണ്ടി ഇരിക്കുന്നതുകൊണ്ട് പെട്ടെന്ന് ഓടി ഒത്തിരി നേരം നിൽക്കാനൊക്കത്തില്ലല്ലോ. അങ്ങനെ നമുക്ക് ആർക്കും ഉണ്ടാവില്ലേ. ദൈവത്തിന് സ്തോത്രം. നിങ്ങൾ കർത്താവിൻ്റെ വചനം നമ്മൾ ഒരുമിച്ച് കൂടുമ്പോൾ ഇംഗ്ലീഷിലെ ഭാഷാന്തരം നിങ്ങൾ നോക്കിക്കേ. ദൈവത്തിന് സ്തോത്രം. നെക്സ്റ്റ് സ്ലൈഡ്. ലെറ്റ് us കൺസിഡർ ഹൗ വി മേ സ്പർ വൺ അനദർ എന്ന് പറഞ്ഞ് എൻകറേജ് ചെയ്യുക. spur one another on toward love and good deeds. Let us not give up meeting together, as some are in the habit of doing, but let us encourage one another, and all the more as you see the day approaching. ദൈവത്തിന് സ്തോത്രം. നാളുകൾ സ്തോത്രം. ആമീൻ. നാൾ സമീപിക്കുന്നുവെന്ന് നാം അറിയുന്നതും കൊണ്ട് കാണും തോറും അധികമായി ചെയ്യുവിൻ. എന്ത്? തമ്മിൽ പ്രബോധിപ്പിച്ച് സ്നേഹത്തിനും സൽപ്രവൃത്തികൾക്ക് ഉത്സാഹം വർദ്ധിപ്പിപ്പാൻ. ദൈവത്തിന് സ്തോത്രം. ആമേൻ. കർത്താവിന് മഹിമ. ചിലരുടെ പാട്ട്, ചിലരുടെ സാക്ഷ്യം, അല്ലെങ്കിൽ എല്ലാവരുടെയും, നമ്മുടെ കൂട്ടത്തിൽ എല്ലാവരുടെയും. ആമേൻ. ദൈവത്തിന് സ്തോത്രം. ഒരു പ്രാർത്ഥനയുടെ ആഴം. അവിടൊക്കെ കൂടി വന്നിരിക്കുന്ന ജനത്തിനെല്ലാം ആത്മീയ വർധനവാണ്. ആ ആത്മീയ വർധനവിലെല്ലാം വിശുദ്ധീകരണമുണ്ട്. ദൈവത്തിന് സ്തോത്രം. അതുകൊണ്ട് നാം ഇതിനെ വലിയതായിട്ടെണ്ണണം. പ്രസംഗം മാത്രമല്ല, വചനം ശുശ്രൂഷിക്കുന്ന ദൈവദാസന്മാരായ ഞങ്ങൾ അതിൻ്റെ ഗൗരവത്തോടെ ശുശ്രൂഷിക്കണം. ജനത്തിന് കഥ കേൾക്കുവാനല്ല, അവരുടെ ഉള്ളത്തിൽ ദൈവത്തിൻ്റെ ശബ്ദം കേൾക്കണം. അത് മുഴങ്ങണം, അത് പതിയണം, ദൈവസ്പർശനം അനുഭവിക്കണം. എന്നാൽ എല്ലാറ്റിലും കൂടെ ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ. എല്ലാ ഘടകവും, ആരാധനയിലുള്ള സകല ഘടകവും നമ്മെ സ്തോത്രം, കർത്താവിന് മഹത്വം, പ്രബോധനം വർദ്ധിപ്പിക്കുന്നത്, സ്നേഹം വർദ്ധിപ്പിക്കുന്നത്, സൽപ്രവർത്തിക്ക് ഉത്സാഹം വർദ്ധിപ്പിക്കുന്നതായി തീരുവാൻ നമ്മളാൽ കഴിയുന്നതെല്ലാം നമ്മൾ ചെയ്യണം. കർത്താവിന് സ്തോത്രം. പിന്നെ ഇവിടെ വന്നിട്ടേ മറ്റുള്ളവരിൽ നിന്ന് മാത്രമേ എനിക്ക് അനുഗ്രഹം പ്രാപിക്കാനൊക്കത്തുള്ളൂ പറഞ്ഞിരിക്കരുത്. സമയം പോകാണല്ലോ. എനിക്ക് ഒരു അച്ഛനുണ്ടായിരുന്നു നാട്ടിലെ സഭയിൽ. എനിക്ക് അച്ഛനെക്കുറിച്ച് ഒരു പരാതിയില്ല, ഇപ്പം പറയുന്ന ഒഴിച്ച്. സ്തോത്രം. എല്ലാ ഞായറാഴ്ച അച്ഛൻ സാക്ഷി പറയും. പക്ഷേ പറയുന്ന കൂട്ടത്തിൽ അച്ഛൻ പറയും, പണ്ടിങ്ങനല്ലായിരുന്നു, ഇപ്പോൾ ഒന്നുമില്ല. സ്തോത്രം. ഇത് ആർക്കാ കൊള്ളുന്നേ? സ്തോത്രം. 26 വയസ്സേ ഉള്ളൂ എനിക്ക് അന്നേരം.
ആദ്യത്തെ പാസ്റ്ററാണ്, ആദ്യം പാസ്റ്ററായത്. ആമേൻ. മാവേലിക്കര ദേശത്താണ്. ഞങ്ങൾ കുറേ പെന്തക്കോസ്ത ദിവസക്കാരിവിടെ ഉണ്ടായി. സ്തോത്രം. അപ്പം ഞാൻ ഒരു ഞായറാഴ്ച പറഞ്ഞു, അച്ഛന് മനസ്സിലായി കാണും, അച്ഛനെ വന്നു. പിന്നെ അച്ഛൻ ആ സാക്ഷ്യം പറഞ്ഞിട്ടില്ല. ഞാൻ പറഞ്ഞു, ഇവിടെ വരുമ്പം എന്താത്മീയ വർധനവ് നമുക്കുണ്ടാകണമെന്നുള്ളത് നമ്മുടെ കയ്യിലാണ്. സ്തോത്രം പറയണോ, സ്തോത്രം പറഞ്ഞോണം. ആമേൻ. പാടണോ, പാടിക്കോണം. പ്രാർത്ഥിച്ചോണം. ഹൃദയം ദൈവത്തിൽ ഏകാഗ്രമാക്കിക്കോണം. എനിക്ക് ഒരു കൂടിവരവിൽ ലഭിക്കുന്ന അനുഗ്രഹം മറ്റുള്ളവർക്ക് കോൺട്രിബ്യൂഷൻ ഇല്ല എന്നല്ല അതിൻ്റെ അർത്ഥം. എന്നാൽ ഈ കൂടി വരുന്ന ഞാൻ വേറെ ആരെയും ഒന്നും എനിക്ക് ലഭിച്ചില്ലേലും ദൈവത്തിന് സ്തോത്രം. എൻ്റെ ദൈവത്തെ ഉള്ളം തുറന്ന് അങ്ങോട്ട് സ്തുതിക്കുമ്പോൾ, ആമേൻ, എൻ്റെ ദൈവത്തോടെ കരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുത്തുകൊണ്ട് ഞാൻ ആരാധിക്കുമ്പോൾ എൻ്റെ ദൈവം എൻ്റെ ജീവിതത്തിൽ വലിയ പകർച്ച നൽകും. ദൈവത്തിന് സ്തോത്രം. കൊയർ വന്നാട്ട് ദൈവത്തിന് സ്തോത്രം. ഇനി ഞാൻ പറയാൻ പോകുന്ന കാര്യം ഓടിച്ചു പറഞ്ഞിട്ട് ഞാൻ അവസാനിപ്പിക്കാം. അടുത്ത ആഴ്ച അതിലേക്ക് വരാതിരിക്കാം. ദൈവത്തിന് സ്തോത്രം. ആമേൻ. ദൈവത്തിൻ്റെ വചനം, നെക്സ്റ്റ് സ്ലൈഡ്. ആമേൻ. ഈ വാക്കുകൾ നിങ്ങളുടെ ഉള്ളങ്ങളിൽ നിങ്ങൾ കുറിച്ച് വെക്കണം. ആമേൻ. ടുഗദർ വി ആർ എ ഹോളി പ്രീസ്റ്റ്ഹുഡ്. ഒരുമിച്ചാണ് നാം ഒരു വിശുദ്ധ പൗരോഹിത്യമായിരിക്കുന്നത്. അടുത്ത സ്ലൈഡ്. ടുഗദർ വി ആർ എ ഹോളി നേഷൻ. ഒരുമിച്ചാണ് നാം ഒരു വിശുദ്ധ ജനതയായിരിക്കുന്നത്. എവിടെ നിന്നാണ് ആ വാക്യമെന്ന് നിങ്ങൾക്കറിയാമല്ലോ. പത്രോസിൻ്റെ ലേഖനത്തിൽ നിന്നാണല്ലോ. കഴിഞ്ഞ ദിവസം ദൈവദാസൻ അതെടുത്ത് പ്രസംഗിച്ചല്ലോ. നീയോ എന്നല്ല, നിങ്ങളോ വായനക്കാരോ അന്ധകാരത്തിൽ നിന്ന് തൻ്റെ അത്ഭുത പ്രകാശത്തിലേക്ക് നിങ്ങളെ വിളിച്ചവൻ്റെ സൽഗുണങ്ങളെ ഘോഷിപ്പാൻ തക്കവണ്ണം തിരഞ്ഞെടുക്കപ്പെട്ട ഒരുവനല്ല, ഒരു ജാതി. ദൈവത്തിന് സ്തോത്രം. രാജകീയ പുരോഹിതനല്ല, പുരോഹിത വർഗം. ഹല്ലേലൂയ. വിശുദ്ധ വ്യക്തിയല്ല, വിശുദ്ധ വംശം. സ്വന്തം വ്യക്തിയല്ല, സ്വന്തം ജനം. ഹല്ലേലൂയ. മുമ്പേ നിങ്ങൾ അവിടെയും പ്ലൂറൽ ജനമല്ലാത്തവർ, ഇപ്പോഴോ ദൈവത്തിന്റെ ജനം. ഹല്ലേലൂയ, ഹല്ലേലൂയ. ജീവനുള്ള കല്ലായി അവന്റെ അടുക്കൽ വന്നിട്ട്, കല്ലിനെവിടുന്ന ജീവൻ? പക്ഷെ തിരുവെടുത്ത് പറയുകയാ, യേശുവാകുന്ന കല്ലിൽ ജീവനുണ്ട്. ഹല്ലേലൂയ. എന്നിട്ട് നീയും അവിടെ കല്ല് ജീവനുള്ളതാകുമെന്നല്ല, നിങ്ങളും ജീവനുള്ള കല്ലുകളായി. ഹല്ലേലൂയ. വിശുദ്ധീകരണം ഇതുമായിട്ട് ബന്ധമുണ്ടെന്ന് നമ്മളെ വിചാരിച്ച് കാണത്തില്ലെന്ന് എനിക്കറിയാം. ഇതെൻ്റേതല്ല, ഇത് തിരുവെഴുത്ത. അതുകൊണ്ടാണ് നമുക്ക് നമ്മുടെ കൂട്ടത്തെക്കുറിച്ച് എരിവ്. അതുകൊണ്ടാണ് എല്ലാ വിലയും നമ്മൾ കൊടുത്ത് ഇങ്ങനെയായിരിക്കുന്നേ. നഷ്ടമാക്കേണ്ടത് നഷ്ടമാക്കാൻ നമുക്കൊരു പ്രയാസമില്ലായിരുന്നു. കാരണം ദൈവം നമുക്ക് നൽകിയ ഭാരം, നാം ആ വിശുദ്ധീകരണത്തിൽ വളരണം. സഭയായി എഴുന്നേറ്റ് നിൽക്കാൻ ദൈവസന്നിധിയിൽ. കർത്താവിന് സ്തോത്രം. അതാണ് ഹൃദയഭാരം. എൻ്റെ കുഞ്ഞുങ്ങളെ, എൻ്റെ തലമുറകളെ വിശുദ്ധീകരണത്തിൽ എനിക്ക് വളർത്തണം. ഹല്ലേലൂയ. പണം വരും പോകും, നഷ്ടമാകുന്നത് നഷ്ടമായിക്കൊള്ളട്ടെ, പേരും പെരുമയും നഷ്ടമായിക്കൊള്ളട്ടെ. എനിക്ക് സഭയായിട്ട് വിശുദ്ധീകരിക്കപ്പെടണം, എനിക്ക് വളരണം. ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ. ദൈവകരത്തിൽ ഏൽപ്പിച്ചു കൊടുത്തുകൊണ്ട് നമുക്ക് ദൈവത്തെ പാടി ആരാധിക്കാം.